ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുട്ടനാട്ടിലെ എൻ്റെ സ്ഥലമായിട്ടുള്ള കൈനട്ടിയിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാം വെള്ളപ്പൊക്കം അഫക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. എൻ്റെ വീടിനടുത്തും ഞങ്ങളുടെ നാട്ടിലെ കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇപ്പോൾ റോഡിലൊക്കെ വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം കയറി തുടങ്ങിയ ഫസ്റ്റ് ദിവസമാണിത്. ഇപ്പോൾ റോഡിലൂടെ ഇപ്പോൾ നമ്മൾ ബൈക്കിനും കാറിനൊക്കെ പകരം വള്ളമാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്തുള്ള ഒരു 10-60 കുടുംബങ്ങളുടെ ക്യാമ്പ് ഈ പറമ്പിലാണ് നടക്കുന്നത്. അതിനുള്ള പന്തലും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇടുന്നത്. ഈ വരുന്ന വഴിയുടെ ഉള്ളിലോട്ടുള്ള വീടുകളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കോവിഡൊക്കെ ആയത് കാരണം എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നില്ല. സാമൂഹിക അകലം പാലിച്ച് ഭക്ഷണം വെച്ച് കഴിക്കാനാണ് എല്ലാവരുടെയും തീരുമാനം. നമുക്കെന്നാൽ നമ്മുടെ ക്യാമ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ ക്യാമ്പിലിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയാണ്, ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ടില്ലേ, സൈഡിലൊക്കെ കുറേ ബൈക്കുകളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അതിപ്പം അടുത്തും ഉള്ളിലുള്ള വീടുകളിലൊക്കെയുള്ള ആളുകൾ വെള്ളം കാരണം ഇവിടെ വെച്ചേക്കുകയാണ് വണ്ടികളൊക്കെ. ഇനി നമുക്ക് ഇന്നത്തേക്കുള്ള പച്ചക്കറിയൊക്കെ അരിയുന്നത് നോക്കാനായിട്ട് പോവാം. ഇവിടെയാണ് ആൻറ്റിമാരൊക്കെ പച്ചക്കറി അരിയുകയാണ്. ഉച്ചത്തേക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് സാമ്പാറും പയറുതോരനുമാണ് ഉച്ചയ്ക്ക്. അതിനുള്ള പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ നിങ്ങൾ വെള്ളം അഫക്റ്റഡ് ആയിട്ടുള്ളൊരു വീടിൻ്റെ ഉള്ളിൽ കാണാം. നമുക്ക് ഇതാണ് ഓരോ വീടിൻ്റെ ഉള്ളിലെ അവസ്ഥ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ ഈ നാട്ടിൽ ഞങ്ങളുടെ സാധന സാമഗ്രികളൊക്കെ സൂക്ഷിച്ചൊക്കെ വെക്കുന്നത് ഓരോ മഴക്കാലത്ത്. ക്യാമ്പിലിപ്പോൾ ഭക്ഷണം എല്ലാം റെഡിയായി. ആളുകൾ വന്നത് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ ഇരുന്നു വീടുകളിൽ എടുത്തുകൊണ്ട് പോയാണ് ആളത് ഭക്ഷണം കഴിക്കുന്നത്. ക്യാമ്പിൽ റെഡിയാക്കിയ ഭക്ഷണം. ഇത് കൈനടിയിലെ കരമാത്ര ക്ഷേത്രമാണ്. ഇവിടെ എല്ലാം വെള്ളമായിരിക്കുകയാണ്. ക്ഷേത്രം അടച്ചിട്ടേക്കാണ്. ക്ഷേത്രത്തിനുള്ളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കുട്ടനാട്ടുകാരുടെ ജീവിതം ഓരോ മഴക്കാലത്തും. ഒന്ന് പുറത്തോട്ട് ഇറങ്ങണമെന്ന് വെച്ചെന്നാലും വെള്ളത്തിലേക്കെല്ലാം ഇറങ്ങാൻ പറ്റില്ല. ഇനി കുറച്ച് ദിവസം എടുക്കും ഇതിനെല്ലാം സാധാരണ നിലയിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് എത്താനായിട്ട് വേണ്ടിയിട്ട്.